207 കോഴിക്കോട് തിരുവനന്തപുരം is running on track and expected to arrive at. നമസ്കാരം. ദേവഭൂമിയായ ഉത്തരാഖണ്ഡിലേക്ക് ഞങ്ങൾ നടത്തിയ യാത്രയുടെ വിശേഷങ്ങൾ കാണാനും കേൾക്കാനുമായിട്ട് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഷൊർണൂരിൽ നിന്ന് മംഗള എക്സ്പ്രസ്സിൽ ഞങ്ങൾ ഡൽഹിയിലേക്കുള്ള യാത്ര തുടങ്ങി. ഡൽഹിയിൽ ഇറങ്ങിയിട്ട് പിന്നെ ഡെറാഡൂണിലേക്ക് എത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഡൽഹിയിലെത്താൻ 1.5 ദിവസത്തെ യാത്രയുണ്ട്. അതിനുശേഷം പിറ്റത്തെ ദിവസമാണ് ഡെറാഡൂണിലേക്കുള്ള യാത്ര. ഞങ്ങളുടെ യാത്ര എന്ന് പറയുമ്പോൾ ഞാൻ ഗിരിജ, എൻ്റെ ഭർത്താവ് അഭിലാഷ്, ഞങ്ങൾ രണ്ടുപേരും അധ്യാപകരാണ്. ഞങ്ങളുടെ മക്കൾ, വലിയ ആൾ ഹരി 9ാം ക്ലാസ്സിലെത്തി, രണ്ടാമത്തെ ആൾ ഗൗതം 5ാം ക്ലാസ്സിലെത്തി. കോവിഡ് കാലത്തിന് മുൻപ് എന്നാണ് ഞങ്ങൾ അവസാനമായി ട്രെയിനിൽ യാത്ര ചെയ്തത് എന്ന് പോലും ഞങ്ങൾക്ക് ഓർമ്മയില്ല. കുറേ കാലം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഈ ഒരു യാത്ര വളരെ സന്തോഷം നൽകുന്നതാണ്. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. കുറേ കാലം കഴിഞ്ഞിട്ട് ട്രെയിനിൽ കയറുന്നതിൻ്റെ ഒരു സന്തോഷം. ഗൗതം ആദ്യമൊക്കെ ഈ പടി കയറി മുകളിൽ ബർത്തിലെത്താൻ ഇത്തിരി കഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ പിന്നെ അവൻ എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയെന്ന് പറയാറില്ല. ഷൊർണൂരിൽ നിന്ന് ഞങ്ങൾ വണ്ടി കയറുമ്പോൾ ഞങ്ങളുടെ സീറ്റിൻ്റെ അടുത്ത് തന്നെ എറണാകുളത്ത് നിന്നുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു. മംഗലാപുരത്തെ അവർ ഇറങ്ങിയിട്ടുള്ളൂ. അതുവരെ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മലയാളികൾ തന്നെയാണ്. പക്ഷേ കർണാടകയിൽ അവിടെ അവർ എന്നുള്ളത് കൊണ്ട് അവർ കന്നഡയും മലയാളവും ഒരേപോലെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു യാത്രയ്ക്ക് ആണ് ഞങ്ങൾ ആദ്യമായിട്ട് AC ഇത്ര ദൂരത്തേക്കുള്ളൊരു AC ടിക്കറ്റൊക്കെ എടുക്കുന്നത് ട്രെയിനിൽ. ഇതിന് മുന്നേ മനാലിയിലും കാശ്മീരൊക്കെ പോയപ്പോൾ സാധാരണ ടിക്കറ്റ് തന്നെ പോയിട്ടുള്ളത്, AC പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം AC ടിക്കറ്റ് എടുത്തു. AC 3 ടയറാണ്. നമ്മൾക്ക് പുറത്ത് എത്ര ചൂടുണ്ടെന്ന് അറിയുന്നില്ലല്ലോ ഉള്ളിലിരിക്കുമ്പോൾ. ബാത്റൂമിൻ്റെ അവിടെയൊക്കെ പോകുമ്പോഴാണ് പുറത്ത് എന്താ ചൂടെന്ന് മനസ്സിലാവുന്നത്. AC ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ക്ഷീണം തട്ടിയില്ല യാത്ര കഴിഞ്ഞപ്പോഴേക്കും. പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് കയറി വരില്ല. അപ്പോൾ പാൻട്രിയിലത്തെ ഫുഡ് മാത്രമേ നമുക്ക് ധാരാളമായിട്ട് കിട്ടുള്ളൂ. പക്ഷെ അത് എപ്പോഴും ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചളവറയാണ് ഞങ്ങളുടെ വീട്. ചളവറയിൽ നിന്ന് ഷൊർണൂർ എത്തി വൈകുന്നേരം 3 മണിക്കാണ് ട്രെയിനിൽ കയറിയത്. അപ്പോൾ രാത്രി ഭക്ഷണം ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചു. പിന്നീടുള്ളത് മുഴുവൻ ട്രെയിനിലത്തെ ഫുഡാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മലയാളി ഫാമിലി മംഗലാപുരത്തെ ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ആ സ്ഥലത്ത് തൊട്ടടുത്തൊന്നും ആരുമില്ല. ട്രെയിനിൽ ഞങ്ങളുടെ സീറ്റ് എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ സീറ്റ്, ഒരു അപ്പർ സീറ്റ്, പിന്നെ സൈഡിലുള്ള ലോവർ സീറ്റ്, ഇങ്ങനെ 3 സീറ്റാണുള്ളത്. ഗൗതം ചെറിയ കുട്ടിയായതുകൊണ്ട് അവന് ഈ ബെർത്ത് ഇല്ല. അപ്പോൾ അവൻ എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. ഞങ്ങൾ കിടക്കാൻ പുറപ്പെടുമ്പോൾ ആ ട്രെയിനിൽ ഞങ്ങളുടെ കൂപ്പയിൽ വേറെ ആരും ഇല്ല. ഞാൻ വേറെ സീറ്റിൽ കിടക്കണമെന്നൊക്കെ ആലോചിച്ചു. പക്ഷേ എനിക്ക് മടിയായി. ആരെങ്കിലും വന്നാൽ പിന്നെ നീക്കണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ തന്നെ, ഞാനും അവനും കൂടി തന്നെ കിടന്നു. ഒരുപാട് നേരം ആരും വന്നില്ല. ഗോവ കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് കങ്കാവലി, രത്നഗിരി എത്തുന്നതിന് മുൻപ് കങ്കാവലി എന്ന സ്ഥലത്ത് നിന്നാണ് ഒരു ഫാമിലി കയറിയത്. അതിനു മുൻപ് വേറൊരാൾ, എവിടുന്ന ആൾ കയറിയെന്നറിയില്ല, ഒരു ചെറുപ്പക്കാരൻ കയറിയിട്ട് അപ്പർ ബർത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ കൂപ്പ നിറഞ്ഞു. ഈ കങ്കാവലിയിൽ നിന്ന് കയറിയവരെ ഝാൻസി വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. മറ്റേ ചെറുപ്പക്കാരൻ പരമാവധി സമയം ഞങ്ങളെ ഉപദ്രവിക്കാതെ ഉറങ്ങാനല്ലാത്ത സമയം മുഴുവൻ കൂട്ടുകാരുടെ അടുത്ത് പോയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ 2 ഫാമിലിയുടെ സ്ഥലമായിട്ട് അത് മാറി. ഈ ട്രെയിനിൽ രാവിലെ നേരത്തെ എണീക്കേണ്ട ഒരു കാര്യമില്ല. എങ്കിലും ഞങ്ങൾ വേഗം എണീറ്റു. എന്തിനാണെന്നറിയില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുക, പുറത്തേക്ക് നോക്കിയിരിക്കുക. ദൂരെ സൂര്യനതാ ഞങ്ങളെ നോക്കിയിരിക്കുന്നു. കൊങ്കൺ പാത ആയതുകൊണ്ട് ഗുഹകൾക്കൊരു ക്ഷാമമില്ലല്ലോ. രാവിലെ തന്നെ ധാരാളം ഗുഹകൾ കാണാൻ ഞങ്ങൾക്ക് പറ്റി. ഗൗതമിനത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം ഈ വഴിക്ക് ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ട്, ഡൽഹിക്ക് പോയിട്ടുണ്ട്. പക്ഷെ അവനത് ഓർമ്മയില്ല. 4 കൊല്ലം മുന്നേറ്റായിരിക്കും അത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ ഒരു കൊങ്കൺ പാത അത്ഭുത പാത തന്നെയാണല്ലോ. തലേ ദിവസം കയറിയിട്ട് കേരളം കഴിഞ്ഞ് രാത്രിയാകുമ്പോഴേക്കും കർണാടകയിലെത്തി. കർണാടക വിട്ട് ഗോവയിലൂടെ ഞങ്ങൾ മഹാരാഷ്ട്രയിലെത്തി. പിന്നെ 2ാം ദിവസത്തെ യാത്ര മുഴുവൻ മഹാരാഷ്ട്രയുടെ
കാഴ്ചകൾ കണ്ടുകൊണ്ടാണ്. കാഴ്ചകൾ കാണുക എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട കാഴ്ച. ഈ പാടങ്ങൾ, പ്രധാനമായിട്ടും ഗോതമ്പ് പാടങ്ങൾ, അത് മഞ്ഞ നിറത്തിലാണ് കാണുക. ഞങ്ങൾക്ക് പരിചയമുള്ള കുറേ സ്റ്റേഷനുകൾ, അതായത് കല്യാൺ, പൻവേൽ, അവിടെയൊക്കെ ഞങ്ങളുടെ ബന്ധുക്കളുള്ളതാണ്. മുംബൈ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. മുംബൈക്കാരുടെ സ്പെഷ്യൽ ഫുഡായ വടാപ്പാവൊക്കെ വാങ്ങി കഴിച്ചു. ഞാനും ഏട്ടനും ഹരിയെ കഴിച്ചുള്ളൂ. ഗൗതം വട കഴിച്ചു. ഗൗതം ഇങ്ങനത്തെ മസാലകളൊന്നും കഴിക്കില്ല. അത് ഇത്തരം യാത്രകളിൽ നല്ല ബുദ്ധിമുട്ടാണ്. കിട്ടുന്ന സാധനം മിക്കവാറും മസാല ഉള്ളതായിരിക്കും. എങ്കിലും അവൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. രാവിലെ കഴിച്ചത് എന്താണെന്ന് പറയണ്ടേ? ട്രെയിനിൽ നിന്ന് രാവിലെ കഴിച്ചത് ബ്രെഡും ബട്ടറും ഒരു എഗ്ഗിൻ്റെ കഷ്ണവും. അത് ഒന്നും ഗൗതം കഴിക്കില്ല. ബ്രെഡ് കഷ്ടിച്ച് കഴിച്ചു. പിന്നെ ബിസ്ക്കറ്റ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ പൊക്കോളും. ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചപ്പാത്തിയും ചോറും. അതിലത്തെ ചപ്പാത്തി മാത്രം കഴിക്കും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ജാമും പുളിയിഞ്ചിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുളിയിഞ്ചി ഗൗതമിന് നല്ല ഇഷ്ടമാണ്. അത് അവൻ കഴിച്ചോളും. അപ്പോൾ ഗൗതമിൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ അതൊരു സംഭവമാണ് സാധാരണ വീട്ടിൽ നിന്ന് തന്നെ. അപ്പം അത് ഇവിടുന്ന് ആകുമ്പോൾ അവൻ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ, പാവം. പിന്നെ ട്രെയിനിൽ നേരം പോകണ്ടേ, അപ്പോൾ അതാ മൊബൈലിൽ ഇങ്ങനത്തെ ഏർപ്പാടുകൾ. പിന്നെ അവൻ ചിത്രം വരച്ചോളും. ഗൗതം നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അങ്ങനെ കുറേ നേരം ഇരുന്ന് ചിത്രം വരയ്ക്കും. അതെന്തെങ്കിലുമൊക്കെ നോക്കി വരയ്ക്കും. അതായത് പുസ്തകം നോക്കി വരയ്ക്കും, അല്ലെങ്കിൽ മൊബൈൽ നോക്കി വരയ്ക്കും. മൊബൈലിൽ കണ്ട വീഡിയോസിൻ്റെ രൂപങ്ങളൊക്കെ നോക്കി വരയ്ക്കുക. അതൊക്കെയാണ് അവന് നല്ല ഇഷ്ടമാണ്. ഗൗതം വരയ്ക്കണത് നോക്കി അടുത്തുള്ള കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അവർക്കും നേരം പോകണ്ടേ. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഇതാ സ്പൈഡും ഉണ്ട്, അയണും ഉണ്ട്, കാറ്റി ഉണ്ട്, ബേഡി ഉണ്ട്. ഇത് ഞങ്ങളുടെ സ്ഥിരം കളിക്കൂട്ടുകാരാണ്. കാറ്റി, ബേഡി, പിന്നെ ആരൊക്കെയാ? പിന്നെ ഗൗതം. പിന്നെ ഹരി ഞങ്ങളുടെ ക്യാമറാമാനാണ്. എല്ലാ വീഡിയോസും അവനാണ് എടുക്കുക. കുറേ വീഡിയോസ് അവനാണ് കേട്ടോ എടുക്കുന്നത്. കുറേ ഞാനെടുക്കും, കുറേ അവനെടുക്കും. അങ്ങനെ അവൻ്റെ നേരം പോകും. പിന്നെ മാപ്പ് നോക്കിയിരിക്കും, എവിടെ എത്തിയെന്ന് ഗൂഗിൾ മാപ്പിൽ നോക്കിയിരിക്കുക. അതാണ് അവൻ്റെ മറ്റൊരു പരിപാടി. പിന്നെ ഞങ്ങളിതാ അങ്ങനത്തെ ഓരോ കളികളൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കും. അധികവും അവൻ പുറത്ത് നോക്കിയിരിക്കലും അതല്ലെങ്കിൽ എവിടെ എത്തിയെന്ന് നോക്കലൊക്കെയാണ്. അതായത് ഈ സംസ്ഥാനങ്ങൾ മാറുന്നതൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ അവന് നല്ല ഇഷ്ടമായിരുന്നു. നോമ്പ് കാലമായിരുന്നു, പെരുന്നാളെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കൂപ്പയിലിരുന്നിട്ട് അവർ നോമ്പ് ട്രെയിനിൽ ഈ ചായ കൊണ്ടുവരുന്ന ആളെയും കൂടി ഒപ്പം ഇരുന്നിട്ട് നോമ്പ് ഇറക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ രണ്ടാം രാത്രിയിലേക്ക് ഞങ്ങൾ കിടക്കുകയായിരുന്നു. ട്രെയിനിലത്തെ രണ്ടാം രാത്രി. സുഖമായിട്ട് യാത്രയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. യാത്ര അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ആ രാത്രിയിലാണ് ട്രെയിൻ വല്ലാതെ വൈകി ഓടാൻ തുടങ്ങിയത്. 2 മണിക്കൂറോളം ലേറ്റായിട്ടാണ്. പിന്നെ വെളിച്ചമാകുമ്പോഴേക്കും ലേറ്റായിട്ടാണ് വണ്ടി ഓടുന്നത്. അത് കുറച്ചൊന്നുമല്ല, 2 മണിക്കൂർ ലേറ്റായിട്ട്. രണ്ടാം ദിവസമായപ്പോഴേക്കും ഞങ്ങൾ മഹാരാഷ്ട്ര വിട്ട് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ആ വഴിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ലേറ്റായിട്ടുള്ളൊരു യാത്രയാണ്. ഞങ്ങളുടെ കൂടെയുള്ള കുടുംബം അവർ ഝാൻസിയിൽ ഇറങ്ങി. 6:45 ഝാൻസിയിൽ എത്തേണ്ട വണ്ടി എത്തുന്നത് 9 മണിയോട് അടുത്തിട്ടാണ്. അപ്പോൾ അത്രയും വൈകലാണ്. ഞങ്ങൾക്കിന് ബോറടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം മനോഹരമായ കാഴ്ചകൾ ഉള്ളത് കൊണ്ട് നമ്മൾ അതിങ്ങനെ മറന്നു പോകുമല്ലോ. പ്രത്യേക സ്ഥലം നടന്നു. ഒരു മണിക്ക് ഹസ്രത്ത് നിസാമുദ്ദീനിൽ എത്തേണ്ട ഞങ്ങളുടെ ട്രെയിൻ എത്തുന്നത് 3:45 അപ്പോൾ അന്നത്തെ ഉച്ചഭക്ഷണം കൂടി ട്രെയിനിൽ നിന്ന് മാഗിയൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് ഞങ്ങൾക്ക് ന്യൂഡൽഹിയിൽ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ
സ്റ്റേഷനിൽ നിന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് നടന്ന് മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക്, അതൊക്കെ എവിടെയാണെന്നൊന്നും അറിയില്ല, അതിങ്ങനെ ചോദിച്ച് മെട്രോ സ്റ്റേഷനിലേക്ക് നടന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ, പക്ഷേ ലഗേജും കൊണ്ട് നടക്കണമായിരുന്നു. അങ്ങനെ നടന്ന് മെട്രോ സ്റ്റേഷനിലെത്തി. മെട്രോ സ്റ്റേഷനിലും അത് ഞങ്ങൾക്ക് 2 ട്രെയിൻ കയറണം. അതും ഒരു രസമുള്ള കാര്യമാണല്ലോ. കാരണം ഇവരിങ്ങനെ പറയും ഇന്ന ലൈനിലൂടെ അല്ലെങ്കിൽ പിങ്ക് ലൈനിലൂടെ നടക്കുക, ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയാൽ പിങ്ക് ലൈനിലൂടെ നടക്കണം എന്ന് അതിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് ലൈൻ ചേഞ്ച് ചെയ്യേണ്ടത്. മെട്രോ ട്രെയിനിലും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ന്യൂഡൽഹി ഇറങ്ങി. അപ്പോഴേക്കും ഇങ്ങനത്തെ ടാക്സിക്കാർ, പ്രത്യേകതരം ഓട്ടോ ആണല്ലോ അത്, അങ്ങനത്തെ ടാക്സിക്കാർ വന്നിട്ട് ഞങ്ങളെ ചാക്കിട്ട് പിടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. മെട്രോ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരെയാണെങ്കിലും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്തുള്ളൊരു ഹോട്ടലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് വട്ടം തിരിയേണ്ടി വന്നു ഞങ്ങൾക്ക് ഹോട്ടൽ കണ്ടുപിടിക്കാനായിട്ട്. എത്തിയപ്പോഴാണ് മനസ്സിലായത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു ഗലിയുണ്ട്, നീണ്ടു കിടക്കുന്ന ഒരു ഗലി. ആ ഗലിയിലാണ് ഞങ്ങളുടെ ഹോട്ടൽ, തൊട്ടടുത്താണ് സ്റ്റേഷൻ്റെ. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നിയറസ്റ്റ് ഹോട്ടൽ ബുക്ക് ചെയ്യാണല്ലോ ചെയ്യുക. അപ്പോൾ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ സ്റ്റേഷനിലേക്ക്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ ഹോട്ടൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ ഡെറാഡൂണിലേക്കുള്ള ട്രെയിൻ പിടിക്കാൻ ഞങ്ങൾക്ക് എളുപ്പമായി. ഹോട്ടലിൽ ചെന്ന് റൂമിൽ ലഗേജൊക്കെ വെച്ച് ഫ്രഷായ ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളുടെ കണ്ണ് ചെന്നുടക്കിയത് സൗത്ത് ഇന്ത്യൻ ഹോട്ടലിലാണ്. കാരണം മനസമാധാനത്തോടു കൂടി കഴിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നല്ല ദോശയൊക്കെ കഴിച്ച് സമാധാനമായി രാത്രി കിടന്നുറങ്ങി. ശരിക്കും ആ ട്രെയിനിൽ വന്നിട്ടൊരു ആട്ടം ഉണ്ടായിരുന്നു. ട്രെയിനിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാലും നമുക്കൊരാട്ടം നമ്മുടെ പിന്നാലെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ ആട്ടത്തോടു കൂടി തന്നെ ഞങ്ങൾ ഉറങ്ങി. പിറ്റേ ദിവസമാണ് ഡെറാഡൂണിലേക്ക് പോകേണ്ടത്. ഡെറാഡൂണിലെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ബൈ.